Hello friends, welcome back. Today we are going to discuss the play One Day in the Season of Rain by Mohan Rakesh. മദൻ മോഹൻ ഗുലാനി എന്ന് പറഞ്ഞ ഒരു റൈറ്ററിൻ്റെ ലിറ്റററി നെയിമാണ് മോഹൻ രാകേഷ്. ഈ ഒരു പ്ലേ ആക്ച്വലി ഹിന്ദിയിലാണ് എഴുതിയിട്ടുണ്ടായത് വിത്ത് ദ ടൈറ്റിൽ ആഷാദ് കാ ഏക് ദിൻ. ഇറ്റ്സ് എ ക്ലാസിക്കൽ പ്ലേ ആൻഡ് ഇറ്റ്സ് എ റെവല്യൂഷണറി ബ്രേക്ക് അവേ ഫ്രം ദ ഏർലിയർ കൈൻഡ് ഓഫ് തിയേറ്റർ. ഈ ഒരു പ്ലേക്ക് സംഗീത് നാടക് അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട് ഫോർ ബെസ്റ്റ് പ്ലേ. ആൻഡ് ഇറ്റ്സ് അബൌട്ട് ദ അൺഫോർഗറ്റബിൾ ലവ് സ്റ്റോറി ആൻഡ് ഇന്ത്യയിലെ ഒരു ഗ്രേറ്റ് ക്ലാസിക് പോയറ്റിൻ്റെ മോഡേണിസ്റ്റ് റീ ഇമാജിനിങ് ഓഫ് ലൈഫാണ് ഇതിൽ കാണിക്കുന്നത്. ഈ ഒരു പ്ലേൻ്റെ ടൈറ്റിൽ വന്നിരിക്കുന്നത് കാളിദാസൻ്റെ പ്ലേ ആയ മേഘദൂതിൻ്റെ ഫസ്റ്റ് ലൈനാണ്. ആൻഡ് ഈ പ്ലേ കുറേ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. മോഹൻ രാകേഷ് ഈസ് നോട്ട് ഇൻട്രസ്റ്റഡ് ഇൻ എ ഹീറോയിക് ഡെപിക്ഷൻ ഓഫ് കാളിദാസ. അദ്ദേഹം പറയുന്നത് ഹീസ് എ സെൽഫ് സെൻറ്റേർഡ് ജീനിയസ് എന്നാണ്, മോർ ദാൻ എ ജീനിയസ്. ഇതിലൊരു സെൻട്രൽ ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറായിട്ട് അദ്ദേഹം പറയുന്നത് മല്ലികനാണ്, ദ ലവർ ഓഫ് കാളിദാസ. അതേപോലെ ആൻറ്റി ഹീറോയിക് ട്രീറ്റ്മെൻറ്റ് കാണാൻ പറ്റും. അത് ആ ഒരു ടൈമിൽ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. Then we can see the conflict between art and power, love and success, like that. ഇതിൽ കുറേ ഇമേജിനേഷൻ നമ്മൾക്ക് ഐഡിയ ആയിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. റെയിനി ഡേ എന്ന് പറയുമ്പോൾ ഒരു ട്രാജഡി വരാൻ പോകുന്നത് പോലെ. പിന്നെ കാളിദാസൻ നടക്കുമ്പം ഫൂട്ടിൻ്റെ വോയിസ് കുറയുന്നതെന്ന് പറയുന്നത് മല്ലികയും കാളിദാസ് ഒരിക്കലും റീയുനൈറ്റ് ചെയ്യില്ല എന്നുള്ളത് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ മറ്റ് തീംസ് എന്ന് വെച്ചാൽ ലവ്, ഹേറ്റ്, സറ്റയർ, റിയാലിറ്റി, കോമഡി എക്സെട്ര. ദ പ്ലേ ഈസ് ഡിവൈഡഡ് ഇൻ ടു 3 ആക്ട്. മല്ലിക ഒരു ബ്ലൈൻഡ് ലവറാണ് കാളിദാസൻ്റെ. ഷി വാസ് സാക്രിഫൈസിങ് എ ലോട്ട് ഫോർ കാളിദാസ്. സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മല്ലിക ഒരു റെയിനി ഡേയിൽ ഫുള്ളായിട്ട് വെറ്റായിട്ട് ഇവളെ വീട്ടിലേക്ക് വരുന്നതാണ്. ആ ടൈമിൽ ഇവളെ മദർ അംബിക അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അംബികക്ക് അറിയാം മല്ലിക കാളിദാസിൻ്റെ കൂടെ കറങ്ങിയിട്ട് വരാമെന്ന്. അപ്പം അവളെ മെയിൻറ്റെയിൻ ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിൽ മല്ലിക കുറേ ശ്രമിക്കുന്നുണ്ട് അമ്മയോട് സംസാരിക്കാൻ വേണ്ടി. പക്ഷെ അമ്മ തിരിച്ചൊന്നും സംസാരിക്കുന്നില്ല. കാരണം അമ്മയ്ക്ക് ഇഷ്ടമല്ല ഇങ്ങനെ ഓപ്പൺലി റോമിങ് അറൗണ്ട് വിത്ത് ഹിം. അമ്മ പറയുന്നുണ്ടെന്ന് ഞാൻ കല്യാണം കഴിക്കുന്നത്. പക്ഷേ കാളിദാസൊക്കെ ആകെ അറിയുന്നത് പോയട്രിയാണ്. അതുകൊണ്ട് വലിയ ഏണിങ്സ് ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാരേജിനെ കുറിച്ച് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതേപോലെ തന്നെയാണ് മല്ലികക്ക് മാരേജിനോട് ഇൻട്രസ്റ്റ് ഇല്ല. ഷി ഓൺലി വാണ്ട്സ് പ്യുവർ ലവ്. പിന്നെ കാണിക്കുന്നത് കാളിദാസൻ പറഞ്ഞ കോർട്ട് പോയിട്ടായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ആ ടൈമിൽ കാളിദാസ പോകാൻ വേണ്ടി ഇഷ്ടം ഉണ്ടായിട്ടില്ല. പക്ഷെ മല്ലികയാണ് കാളിദാസനോട് പറയുന്നത് നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് കാളിദാസനെ അയക്കുന്നത് മല്ലികയാണ്. പക്ഷെ അവിടെ പോയി ഒരു വലിയ ലക്ഷറിയസ് ലൈഫൊക്കെ കിട്ടുമ്പോൾ കാളിദാസ് മല്ലികനെ മറക്കുക ചെയ്യുന്നത്. എന്നിട്ട് അവിടെയുള്ള പ്രിൻസസിനെ മാരേജ് ചെയ്യുന്നു. പിന്നെ ഈ അവിടുത്തെ ആ ഒരു ലൈഫ് മീൻസ് അദ്ദേഹത്തിനൊരു കെട്ടിയിട്ട പോലെ പോയട്രി ചെയ്യാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടും എല്ലാം കൂടി അദ്ദേഹം ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലായിരുന്നു. അങ്ങനെ അദ്ദേഹം തിരിച്ചു വരുന്നുണ്ട് മല്ലികയുടെ അടുത്തേക്ക്. പക്ഷേ ആ ഒരു ടൈം എന്ന് വെച്ചാൽ അത് വളരെ വൈകിട്ടായിരുന്നു അദ്ദേഹം മനസ്സിലാക്കിയത്. കാരണം മല്ലിക കുറേ നാൾ അദ്ദേഹത്തിനെ കാത്തിരുന്നു. അദ്ദേഹത്തിനെ കാണാത്തതുകൊണ്ട് തന്നെ മല്ലിക അവളെ അമ്മയുടെ നിർബന്ധപ്രകാരം വേറൊരാളെ കല്യാണം കഴിച്ചു, വിലോം എന്ന് പറഞ്ഞ ഒരു ബോയിനെ. ആൻഡ് ഷീ ഹാവ് എ ചൈൽഡ് നൗ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു പോവുക ചെയ്യുന്നത്. ആക്ച്വലി വിലോം ആണ് മല്ലികയുടെയും കാളിദാസൻ്റെയും റിലേഷൻ അവളെ അമ്മേനോട് സീക്രട്ടായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വിലോം മല്ലികനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെയാണ് ആ ഒരു സ്റ്റോറി അവസാനിക്കുന്നത്. താങ്ക്സ് ഫോർ വാച്ചിങ്.